അമ്മ വേറെ എങ്ങോട്ടല്ല, അമ്മനെ ഒഴിച്ചിലാണ് കൊണ്ടുവന്നത്. ഇനി 18 ദിവസം കാരാഗ്രഹവാസം. ടെൻഷൻ അടിച്ചിട്ട് ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കാണ് വീട്ടിൽ, അമ്മ അവിടെ നിൽക്കണം, അങ്ങനെ ആലോചിച്ച് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാത്രി ഉറക്കമൊന്നുമില്ല ആൾക്ക്. നമ്മുടെ നാട്ടിൽ അടുത്തുള്ള ഒരു ആദിത്യ ആയുർവേദാശ്രമമാണ് കേട്ടോ ഇത്. വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വാമിയുടെ കറണ്ട് എടുക്കുന്നുണ്ട്. കൂടെയൊക്കെ കൊണ്ടുപോയിരുന്നു. ബാക്ക് പെയിൻ അമ്മ ഇനി കുറച്ച് ക്ഷമ ഞങ്ങളായിട്ട് ക്ഷമത്തേക്ക് കണ്ടു. നോക്കട്ടെ, കൈ നോക്കട്ടെ മാമിയുടെ. ഇതിലാരൊക്കെ പേരുണ്ട്? ആരൊക്കെ? വാസുകി, ജൂഡി, ബാക്കിൽ, ഈസി, മോട്ടു, അക്ക്, ഈസി, ഈസി, നിഗ ബേബി. ഇങ്ങനെ പഠിക്കുക എന്നുള്ളത്. പതിയെ നടക്കണേ. അമ്മമ്മ അവിടെ ഉണ്ട്.
കണ്ടോ, മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളമാവും ഫുള്ള് അല്ലേ. നമ്മുടെ വാവ് മാറാൻ നമുക്ക് കിടച്ച് ഷൂട്ട് നോക്കാറില്ലേ, അമ്മമ്മക്ക് വാവ് മാറാന് മരുന്ന് ഈ മരുന്ന അത് കൊടുക്കാൻ. അമ്മക്ക് കൊടുത്താ വാവ് മാറുമോ? ഇതെന്താ അത്? മരുന്ന അമ്മേന്റെ പേരെന്താ? പേര് കാല് കൈ അതൊക്കെ മരുന്ന്. ഇത് അതെങ്കിലും വെച്ചോ. തുളസി. നമുക്ക് ഉണ്ട് ഉണ്ടോ? പഠിച്ചിട്ട് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനത്തെ കഴിയണം. ഇങ്ങോട്ട് കോയല്ലേ ചിന്തിട്ട് തിന്നോ? പൂണ്ടോ? പൂണ്ടോ? പവിഴമല്ലി. അപ്പോൾ അതാണ് അമ്മയ്ക്കുള്ള കുറച്ച് ദിവസത്തെ റൂം. ഇപ്പോഴത്തെ റൂമുണ്ട്. ഇവിടെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പൊട്ടു. അപ്പം ഞാൻ പറഞ്ഞല്ലേ ഒരു ഫോട്ടോ എടുത്ത്. ശരി. ഇവിടെ
എങ്ങനെയുണ്ട് വിളിച്ചല്? പൊളി. ഷൊർണൂരത്തെ വിളിച്ചിലൊന്നും ഒന്നും അല്ല കേട്ടോ. അമ്മ റെസ്റ്റ് എടുക്കൂ.